ഹായ് ഫ്രണ്ട്സ്, SMB ഫിഷിംഗ് ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്പല്ലി പിടിക്കാനുള്ള പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പുഴയിൽ അത്യാവശ്യം ഇപ്പോൾ കലക്കലും ഇതൊക്കെ ഉണ്ട്. ചിലപ്പോൾ വെള്ളമൊന്ന് കൂടും, ചിലപ്പോൾ കുറയും. വലിയ മീൻ കിട്ടലൊന്നുമില്ല. അപ്പോൾ ചെമ്പല്ലി പിടുത്തമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഒന്ന് എറിഞ്ഞു നോക്കാം. മീൻ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ കട്ട്ല, രോഹു, മൃഗാള് അതുപോലെയുള്ള പല പല മീനുകൾ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ സീസണിലിപ്പോൾ വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെയുണ്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ കുറച്ചപ്പുറം, ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഇതൊരു മോട്ടോർ പുര ഇരിക്കുന്ന ഒരു ഭാഗമാണിത്. ഇതിൻ്റെ കുറച്ചപ്പുറം തന്നെ ഇതുപോലൊരു സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ 2 സ്ഥലമാണെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എറിയാനായിട്ട്. ഇവിടെ നമുക്ക് ആദ്യം ഒന്ന് എറിഞ്ഞു നോക്കാം. മീനടിച്ചതല്ല, ഉടക്കിയതാണ്. ആദ്യം ഞാൻ പ്രതീക്ഷിച്ച് മീനടിച്ചതാണ്. ചൂണ്ട എവിടെ കയറിയൊന്നു ഉടക്കിയത് കാണും. ഞാൻ കുറേ പണിപ്പെട്ട് നോക്കി, പക്ഷെ പോരുന്നില്ല. പൊട്ടിക്ക് തന്നെ മാർഗമുള്ളൂ. ബ്രൈഡാണ്, അതുകൊണ്ട് ടങ്കീസ് വലിക്കാനായിട്ട് വലിച്ചാൽ പൊട്ടുകയൊന്നുമില്ല. വേറെ എന്തെങ്കിലും കോലൊക്കെ ഇട്ട് ചിറ്റി വേണം പൊട്ടിക്കാൻ. നമുക്കിതിൻ്റെ തൊട്ടപ്പുറം വേറൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി നിന്ന് എറിഞ്ഞു നോക്കാം. ഇതിൻ്റെ തൊട്ടപ്പുറമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. നമ്മൾ എറിഞ്ഞൊരു 2ാമത്തെ കയറിന് തന്നെ നമുക്കൊരു ചെറിയ ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നാണ് അടിച്ചത്. ചെറിയ ചെമ്പല്ലിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലി, അത്രേ ഉള്ളൂ. ഇവിടെ ഇഷ്ടംപോലെ ചെമ്പല്ലി ഉള്ള സ്ഥലമാണ്. പക്ഷേ എപ്പോഴാണ് കിട്ടുക എന്നാന്നൊന്നും അറിയില്ല. ചിലപ്പോൾ എറിഞ്ഞാൽ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പലപ്പോഴും ഒന്ന് എറിഞ്ഞ് നോക്കിയിട്ട് വെറുതെ പോയിട്ടുണ്ട്. നമുക്ക് കുഴപ്പമില്ലാണ്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലി. ഒരു 1/2 കിലോ എടുത്ത് വരും. 1 കിലോ ഉണ്ടെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. Let's go.
പഴയ സ്പോട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നേക്കാണ്. ഇവിടെ അപ്പുറത്തേക്കാളും കൂടുതലും മീൻ നിൽക്കാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ നല്ല ചിറ്റലും കരിങ്കലൊക്കെ ഒത്തിരി ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ മീൻ നിൽക്കാൻ ചാൻസ് കൂടുതൽ. അതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്ന് എറിയുന്നത്. ഒന്നോടെ ഒന്ന് ഇവിടെ എറിഞ്ഞു നോക്കാം. സാധാരണ ഈ ഭാഗത്തുനിന്ന് നമുക്ക് പാലാങ്കണ്ണിയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ കട്ട്ള, മൃഗാള്, രോഹു ഇതുപോലുള്ള മീനുകളൊക്കെ ഇവിടുന്ന് ഇതിൻ്റെ തൊട്ട് താഴെ വേറൊരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഓരോ സീസണിൽ ഓരോ മീൻ എന്ന് പറഞ്ഞാണ്. നമ്മൾ ലൂറായിട്ടിട്ടേക്കണ ചെമ്മീനാണ്. ഇന്നത്തെ പരിപാടി അവസാനിച്ചു. ഇപ്പം നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത് ആ ചെമ്പല്ലി തന്നെ ഉള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഷാഡ് പോവുകയും ചെയ്തു. ഇന്ന് എന്താണ് നമുക്ക് ആ കിട്ടിയേക്കുന്നത്? ആദ്യം അപ്പുറ സൈഡിൽ നമുക്ക് അടിച്ചത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.